സാധാരണഗതിയിൽ ഒരു പെൺ തേനീച്ചയ്ക്ക് അതിൻ്റെ ശത്രുവിനെ ഒരു തവണ, ഒരൊറ്റ തവണ മാത്രമേ കുത്താൻ സാധിക്കുകയുള്ളൂ. ശരീരത്തിൻ്റെ പിറകുവശത്തായി കാണപ്പെടുന്ന ബാർബ്ഡ് സ്റ്റിംഗർ എന്ന അവയവം ഉപയോഗിച്ചാണ് തേനീച്ചകൾ കുത്താറുള്ളത്. സൂചി പോലെ കൂർത്ത ഈ അവയവം ശത്രുവിൻ്റെ ശരീരത്തിലേക്ക് ഒരു തവണ കുത്തിയിറക്കിയാൽ പിന്നെ വലിച്ചെടുക്കുക പ്രയാസകരമാണ്. ഇനി സർവശക്തിയുമെടുത്ത് ആ തേനീച്ച അതിന് ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ദഹന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വരികയും മരണം സംഭവിക്കുകയും ചെയ്യും. മനുഷ്യരുൾപ്പെടെയുള്ള കട്ടിയേറിയ ചർമ്മമുള്ള ജീവികളെ കുത്തുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്. സ്വയം മരിക്കുമെന്നറിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് തേനീച്ചകൾ ശത്രുക്കളെ ആക്രമിക്കുന്നത്? എന്തായിരിക്കാം അതിനു പിന്നിലെ കാരണം? ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും പ്രാഥമികമായ ലക്ഷ്യം അവരുടെ ജീനുകൾ അടുത്ത തലമുറയിലൂടെ നിലനിർത്തുക എന്നുള്ളതാണ്. ഇതിനെയാണ് റിപ്രൊഡക്റ്റീവ് ഫിറ്റ്നസ് എന്ന് പറയുക. ഇതുറപ്പുവരുത്താനായി ജീവികൾ പലതരം മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. എല്ലാ ജീവജാലങ്ങളിലും അവരുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ ജീനുകളുടെ കോപ്പികളാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം മക്കളുടെ സുരക്ഷിതമായ വളർച്ചയും അതിജീവനവും മാതാപിതാക്കൾ ഉറപ്പുവരുത്തുന്നത്. എന്തു വില കൊടുത്തും അവർ സ്വന്തം മക്കളെ അഥവാ സ്വന്തം ജീനുകളെ സംരക്ഷിക്കാൻ തയ്യാറാവും. ചിലപ്പോൾ സ്വന്തം ജീവൻ തന്നെ പണയപ്പെടുത്തി മക്കളെയും സഹോദരങ്ങളെയും രക്ഷപ്പെടുത്താൻ അവർ സ്വയം മുന്നോട്ട് വരും. മനുഷ്യരിലും ഭൂരിഭാഗം വരുന്ന മൃഗങ്ങളിലും മറ്റ് ജീവികളിലും കണ്ടുവരുന്ന ഈ സ്വഭാവ സവിശേഷതയെ ഓൾട്രൂയിസം എന്നാണ് വിളിക്കുക. ഇവിടെ ഒരു തേനീച്ച അതുൾപ്പെടുന്ന ഒരു തേനീച്ച കോളനിയുടെ സുരക്ഷയ്ക്കായി സ്വയം മരിക്കാൻ തയ്യാറാവുന്നതിന് പിന്നിലുള്ള കാരണവും ഇപ്പറഞ്ഞ ഓൾട്രൂയിസം തന്നെയാണ്. ഒരുപക്ഷെ ഇത്തരത്തിൽ കുറച്ച് തേനീച്ചകളുടെ കുത്തു കിട്ടുന്നതോടെ ശത്രു പിന്മാറിയേക്കാം. അതിലൂടെ ആ തേനീച്ച കോളനി ഒന്നടങ്കം രക്ഷപ്പെട്ടേക്കാം. ബന്ധുക്കളായിട്ടുള്ള ജീവികൾക്കിടയിൽ മാത്രമല്ല, അങ്ങനെ അല്ലാത്ത ജീവികൾക്കിടയിലും ഓൾട്രൂയിസം കണ്ടുവരാറുണ്ട്. റെസിപ്രോക്കൽ ഓൾട്രൂയിസം എന്നാണ് അതറിയപ്പെടുന്നത്. ഓൾട്രൂയിസവുമായി ബന്ധപ്പെട്ട മറ്റൊരാശയമാണ് കോയഫിഷ്യൻ്റ് ഓഫ് റിലേറ്റഡ്നെസ് അഥവാ R. രണ്ട് വ്യക്തികൾക്കുള്ളിൽ ഒരു പ്രത്യേക ജീനിൻ്റെ ഓരോ കോപ്പികൾ വീതം ഉണ്ടായിരിക്കാനുള്ള സാധ്യതയെയാണ് കോയഫിഷ്യൻ്റ് ഓഫ് റിലേറ്റഡ്നെസ് എന്ന് വിളിക്കുക. ഇത്തരത്തിൽ ഒരച്ഛനും അമ്മയ്ക്കും അവരുടെ മക്കളുമായുള്ള കോയഫിഷ്യൻ്റ് ഓഫ് റിലേറ്റഡ്നെസ് 0.5 ആയിരിക്കും. അതുപോലെ സഹോദരങ്ങൾ തമ്മിലുള്ള കോയഫിഷ്യൻ്റ് ഓഫ് റിലേറ്റഡ്നെസ്സും 0.5 തന്നെയാണ്. പക്ഷേ ഒരു വ്യക്തിക്ക് അയാളുടെ മുത്തച്ഛനോടും മുത്തശ്ശിയോടുമുള്ള കോയഫിഷ്യൻ്റ് ഓഫ് റിലേറ്റഡ്നെസ് 0.25 ആണ്. കോയഫിഷ്യൻ്റ് ഓഫ് റിലേറ്റഡ്നെസ് എന്ന ഈ ആശയവുമായി ബന്ധപ്പെടുത്തി WD ഹാമിൽട്ടൺ എന്ന ജനറ്റിസിസ്റ്റ് പ്രസ്താവിച്ച നിയമമാണ് ഹാമിൽട്ടൺസ് റൂൾ. ഈ നിയമമനുസരിച്ച് RB ഈസ് ഗ്രേറ്റർ ദാൻ C ആണെങ്കിൽ മാത്രമേ ഒരു വ്യക്തി മറ്റൊരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് വേണ്ടി ഓൾട്രൂയിസത്തിൽ ഏർപ്പെടുകയുള്ളൂ. ഇവിടെ R കോയഫിഷ്യൻ്റ് ഓഫ് റിലേറ്റഡ്നെസ് ആണ്. B ഓൾട്രൂയിസം കൊണ്ട് ലഭിക്കുന്ന ലാഭവും C ഓൾട്രൂയിസത്തിന് വേണ്ടി വരുന്ന ചിലവുമാണ്. ഒരാൾ അയാളുടെ 7 കസിൻസിൻ്റെ ജീവൻ സംരക്ഷിക്കാനായി സ്വയം മരിക്കാൻ തയ്യാറാകുമോ? ഹാമിൽട്ടൺസ് റൂൾ ഉപയോഗിച്ച് അത് കണ്ടെത്താൻ ശ്രമിച്ചാലോ? ഒരാൾക്ക് അയാളുടെ കസിനുമായുള്ള കോയഫിഷ്യൻ്റ് ഓഫ് റിലേറ്റഡ്നെസ് 0.125 ആണ്. ഇവിടെ ഓൾട്രൂയിസത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയുടെ മരണമാണ് ഓൾട്രൂയിസത്തിൻ്റെ കോസ്റ്റ് അഥവാ C. അതുകൊണ്ട് C = 1 ആണ്. അയാൾ ഓൾട്രൂയിസത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് അയാളുടെ 7 കസിൻസും രക്ഷപ്പെടും. അതുകൊണ്ട് ഓൾട്രൂയിസം മൂലമുള്ള ലാഭം അഥവാ B = 7 ആണ്. ഇതനുസരിച്ച് RB = 0.125 × 7 = 0.875 ആണ്. ഇത് Cയേക്കാൾ ചെറുതാണ്. അതുകൊണ്ട് ഹാമിൽട്ടൺസ് റൂൾ പ്രകാരം അയാളുടെ 7 കസിൻസിന്റെ ജീവൻ സംരക്ഷിക്കാനായി ഒരിക്കലും മരിക്കാൻ തയ്യാറാവില്ല. ഇതാണ് ഹാമിൽട്ടൺസ് റൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിസ്ഥിതി ശാസ്ത്രം അഥവാ എക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണിത്. ഓൾട്രൂയിസം ശരിക്കും ഒരു ത്യാഗമാണ്. ഓൾട്രൂയിസം ഒരിക്കലും ഒരു പ്യുവർ ത്യാഗമെന്ന് പറയാൻ കഴിയുന്ന ഒന്നല്ല. മറിച്ച് സ്വാർത്ഥതയെന്നോ ത്യാഗമെന്നോ വേർതിരിച്ചു പറയാൻ കഴിയാത്ത ഒരു സ്വഭാവ സവിശേഷതയാണത്.